डालडा लोडिन्റെ മറവിൽ പുതുച്ചേരിയിൽ നിന്നും ചരക്ക് ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന 52 കുപ്പി വിദേശമദ്യവുമായി ഒരാളെ പുനലൂരിലെ സർക്കിൾ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച പോണ്ടിച്ചേരി മദ്യം പിടികൂടിയത്. തമിഴ്നാട് തിരുച്ചി നെയ്വേലി സ്വദേശി 25-കാരനായ സുധാകരാണ് പിടിയിലായത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അനിലാലിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് മദ്യം കണ്ടെത്തിയത്. വിദേശ മദ്യം കടത്തിക്കൊണ്ടുവന്ന നാഷണൽ പെർമിറ്റ് ലോറിയും പിടിച്ചെടുത്തിട്ടുണ്ട്. ലോറിയുടെ ക്യാബിനിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മദ്യം. ഡാൽഡ ലോഡ് കയറ്റി അയച്ച മാനേജറാണ് മദ്യം കടത്താൻ ലോറി ഡ്രൈവറെ ചുമതലപ്പെടുത്തിയതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മദ്യം കൊല്ലത്തെത്തിച്ചു നൽകാനായിരുന്നു ഡ്രൈവർക്ക് ലഭിച്ച നിർദ്ദേശം. പുതുച്ചേരിയിൽ വില കുറച്ച് ലഭിക്കുന്ന മദ്യം കേരളത്തിൽ കൂടുതൽ വിലയ്ക്ക് വിറ്റഴിക്കാമെന്ന ലക്ഷ്യത്തിലാകാം മദ്യം കടത്തിയതെന്ന സൂചനയുണ്ട്. മദ്യം കടത്താൻ നേതൃത്വം നൽകിയ ആളിനെയും കൈപ്പറ്റാൻ ഏർപ്പെടുത്തിയ ആളിനെയും പറ്റി എക്സൈസ് സംഘം അന്വേഷണം തുടങ്ങിയതായി അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ വി റോബർട്ട് അറിയിച്ചു. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി സ്പെഷ്യൽ ഡ്രൈവ്, ഒരു മാസത്തെ സ്പെഷ്യൽ ഡ്രൈവ് എന്നുള്ള രീതിയിൽ ലഹരി മരുന്നുകളുടെ കടത്തും മദ്യത്തിന്റെ കടത്തും വിപണനവും അത് ദുർവിനിയോഗം ചെയ്യുന്ന മറ്റ് സാധ്യതകളെ കുറിച്ച് കൂടുതൽ കർശനമായ നടപടികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കൊല്ലം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറും കൊല്ലം അസിസ്റ്റന്റ് കമ്മീഷണറും നിർദ്ദേശാനുസരണം ചെക്ക് പോസ്റ്റിൽ ഡ്യൂട്ടി ടേണുകൾ ബഹുമാനപ്പെട്ട കമ്മീഷൻ നിർദ്ദേശപ്രകാരം ഈ ഉദ്യോഗസ്ഥന്മാർ 4 ടേണായി തിരിച്ച് 3 ഇൻസ്പെക്ടർമാരെ ഒരു സർക്കിൾ ഇൻസ്പെക്ടറിനെ 6 പ്രിവന്റീവ് ഓഫീസർമാരെയും 10 സിവിൽ എക്സൈസ് ഓഫീസർമാരെയും 4 ടേണുകളായി തിരിച്ച് ഡ്യൂട്ടി കർശനമാക്കി. അതിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ ഈ വെളുപ്പിന് ഒരു ലോറിയിൽ കടത്തുകയായിരുന്ന ഫോർ സെയിലിൻ പുതുച്ചേരി ഉള്ളി, അതായത് നമ്മുടെ കേരളത്തിൽ അത് വിറ്റുകൂടാ, കൊണ്ടു നടന്നുകൂടാ, ആ സാധനം ആ ലിറ്റർ 5 ലിറ്ററുള്ള 4.750 ലിറ്റർ ലോറിയുടെ ക്യാബിനിൽ വെച്ച് പാഴ്സൽ എന്നുള്ള രീതിയിൽ കടത്തിക്കൊണ്ടുവരികയും ആയത്. ഇത്രയും തിരക്കേറിയ വാഹനങ്ങളുടെ വരവുണ്ടായിട്ടും അത് നമ്മൾ കണ്ടുപിടിക്കുകയും അതിൽ പെട്ട ഡ്രൈവറായി വന്ന അയാളെ അറസ്റ്റ് ചെയ്യുകയും തമിഴ്നാട്ടുകാരനാണ് അയാളെ അറസ്റ്റ് ചെയ്ത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഉടൻ തന്നെ ഹാജരാക്കുന്നതാണ്. ഈ നടപടികൾ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഈയിടെ ആലപ്പുഴയിലും വ്യാജമദ്യത്തിന്റെ നിർമ്മാണ യൂണിറ്റൊക്കെ പിടിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട കമ്മീഷണർ, അഡീഷണൽ കമ്മീഷണറെ മുതൽ ഇന്നലെ ഉദ്യോഗസ്ഥന്മാരുടെ കർശന നിർദ്ദേശപ്രകാരമുള്ള നടപടികൾ തുടർന്നു വരികയാണ്. ആയതിന്റെ ഭാഗമായാണ് തുടർ നടപടികൾക്കായി പിടിയിലായ പ്രതിയെയും തൊണ്ടി സാധനങ്ങളെയും അഞ്ചൽ എക്സൈസ് റേഞ്ച് അധികൃതർക്ക് കൈമാറിയിട്ടുണ്ട്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഷിഹാബ്, സുരേഷ് ബാബു, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷൈജു, വിഷ്ണു, അശ്വന്ത് സുന്ദരം എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, ആര്യങ്കാവ്.